ഹലോ, ഇപ്പൊ പഠിക്കാം. ഞാൻ ട്രെയിനിലാണ്, ബോംബെയിലേക്ക് പോവാം. ഇതാണ് ഗാന്ധിധാം എക്സ്പ്രസ്, 12th. ഏയ് കാനാ, കുച്ച് നീ കാനാ, മൈൻഡ് വട, ദാൽ വട, ഇതാ. അഭി ക്യൂ വെൻട്രി മേനെ കുച്ച് നീ മിലേഗാ, ക്യൂ സാമാൻ സബ് ബാർ സേ മേരെ കോ വിതൗട്ട് ചായ മട്ട ഷുഗർലെസ് വാല ചായ കിധർ ഹൈ കിധർ ഹാ ഉദർ ബി ബോലേഗാ ഓ വെരി ഗുഡ് ഹൈ ദാൽ വട दाल वड़ा महिंद वड़ा नहीं है भाई. खाना में क्या अभी ऑर्डर लेंगे, लेकिन स्नैक्स नहीं, ये वड़ा दाल वड़ा महिंद वड़ा एक घंटा बाद महिंद वड़ा. ये दाल वड़ा नहीं बनते, दाल वड़ा तो है. उहिंद वड़ा, उहिंद वड़ा वो कितना, ये कितना, 60 रुपए का चार है. 60 रुपए का एक पीस का 15 रुपया. हाँ, 10 रुपये है ना. महिंद वड़ा नहीं, अभी ज्यादा हो गए यार. वो भाई ये महिंद वड़ा नहीं है ना. क्या अभी वेजिटेबल में क्या खाने में कितना है भाई? हाँ भाई बोलो. वेजिटेबल मिल्स कितना? वेजिटेबल मिल्स हाँ कितना? वेजिटेबल मिल्स वेज बिरयानी होगा, अंडा बिरयानी होगा, चिकन बिरयानी होगा. ओके अच्छा, ये है. लेकिन वेजिटेबल मिल्स में क्या? मैं वेजिटेबल वाला भाई, वेजिटेबल मिल्स नहीं है. वेज बिरयानी ले. वेज बिरयानी कितना? 80 रुपये. 80 रुपया. चिकन बिरयानी 110. 110. अंडा बिरयानी 90. वो वेज बिरयानी वेज मील्स है बोलता है, 130 बोलता है. ऑर्डर निकाला मेरा, वो वेज मील्स का ऑर्डर हो चुका, उतना एक्स्ट्रा नहीं है तो उसमें मिल जाता. पहले आप बताए ना, एक एक्स्ट्रा होगा तो मिले. अच्छा, एक पैंट्री में कुछ नहीं बनेगा? वो 130 बहुत ज़्यादा है ना भाई. वेजिटेबल मील्स में क्या है कि कितना पैसा ज़्यादा पकड़ेगा. ये मैं पेंट्री में पहले काम करता हूँ ना, ये 50-60 रुपये वाला वेज मिल्स है. तो 50-60 का कहीं जमाना रहा है? नहीं, 130 भी तो मिल जाएगा तुम ले. नहीं, चिकन बिरयानी के आप 130 बोलता है वो पेंट्री ऑर्डर निकाले वाला. अंडा बिरयानी 110 बोलता है, वेज मिल्स बोलता है 130. वो बहुत ज़्यादा रहते हैं ना. क्या है उसका आपका मेनू है? मेनू नहीं है, मेनू निकालो भाई. तुम अपन यहाँ आना, यहाँ पर ऑर्डर देगा, इधर खाएंगे. ठीक है, हमने हम देख रहे हैं. क्या तुम अपन इधर ही आ जाना? हाँ, इधर खिलाएंगे. ठीक है, इधर के मिले. हाँ, यहाँ मेनू आपका पेंट्री में मेनू बनता है. हाँ, वो दाल वड़ा बोलते हैं 15 रुपया. 15 है दाल वड़ा? एक पीस पंद्रह. वो कितना ग्राम है? हाँ, ग्राम से ज़्यादा ही रहेगा, कम नहीं पड़ेगा. 100 ग्राम मत, वो 50 ग्राम नहीं है. जितना वेट होगा हम वेट करा देगा आप. हाँ, करिए आप वेट वाला. तो ये देखो, इधर इधर आओ. आप थोड़ी देर बाद आओ भाई. एक बड़ा हो, एक बड़ा थोड़ी देर बाद आओ, थोड़ी देर में ओके. सामान चढ़ा लें, सामान गाड़ी चढ़ जाएगा. ओके, ठीक है ठीक है ठीक है. सही, लेकिन ज्यादा मिल्स रेट से ज्यादा ही मिलेगा. जो नहीं, वो मेरे को ऑर्डर निकाला 130 रुपया बोलता वो वेज मिल्स. हम बोला ना आपको, हम उतना ही मिलेगा, ज्यादा नहीं मिलेगा. ज्यादा नहीं, मेरे को नहीं, पूरा कस्टमर के एक ही साथ में सेम रेट आएगा. लेकिन वो बोलता है वेज मील्स में 130 रुपया बोलता है वो. अभी आने दो, अभी आने दो. नहीं, वो पहले ऑर्डर नहीं लेगा. नहीं लेगा, कैसे लेगा? हम बोलेगा नहीं लेगा. हम आप पूरा आदमी को रही थे एक ही साथ करना. एक अलग अलग अच्छा नहीं है वो. ये रेलवे तुम्हारा घर नहीं है, तुम्हारा दुकान नहीं है, रेलवे है. अभी गोवा चला.
डिपो गोवा रेलवे स्टेशन, गोवा रेलवे स्टेशन। ഇവിടെ എല്ലാം റേറ്റ് ജാസ്തി കേട്ടോ, ഹലോ നവർ ഗോൽ ടു ഗാന്ധിധാം। ഇന്ന് 12-ാം തീയതി ഒക്ടോബർ 2022 2022 സാൽ ഒക്ടോബർ ഡേറ്റ് 12। ഇവിടെ തോന്നിയ പോലെയാണ് അവർ പൈസ പറയുന്നത്। ഓർഡർ എടുത്തതിൻ്റെ വെജിറ്റബിൾ ചോറിന് 130 രൂപ। മാനേജറെ കണ്ടപ്പോൾ മാനേജർ പറയാം ഇനി വാ എനിക്ക് അഡ്ജസ്റ്റ്മെൻ്റ് ആക്കി തരാം। അപ്പോൾ കഴിവുള്ളവർക്ക് ഒരു വില, സാധാരണ മനുഷ്യന്മാരോട് വേറെ റേറ്റ്। ഇതിന് ശക്തമായ നടപടിയെടുക്കണം। ഞാനിപ്പോൾ ഉള്ള ഗോവയില എൻ്റെ ഫോട്ടോ വേണേൽ കാണിച്ചു തരാം, ഒരു ഇതില്ല। കാരണം എന്നാൽ ഇത് റെയിൽവേ അധികൃതർ ഇടപെടണം, തക്ക നടപടിയെടുക്കണം। തോന്നിയ പോലെ റേറ്റ്, അതേപോലെ തന്നെ ഒരുപാട് കസ്റ്റമർ ഞാൻ കണ്ടു വിത്തൗട്ട് ചായ അവിടെ കിട്ടുന്നില്ല, വിത്തൗട്ട് ചായ ചോദിച്ചപ്പോൾ പറയും ചൽ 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 എന്ന് പറയുന്നത്, അവൻ്റെ അമ്മയും അമ്മേൻ്റെ ഹോട്ടലിൽ പോയ പോലെയാണ്। ഇത് റെയിൽവേ പൊതുജനങ്ങളെ സ്ഥാപനമാണ്, അപ്പോൾ എന്ന് പറഞ്ഞാൽ അതിൻ്റെതായ രീതിയിൽ അവൻ നടപടിയെടുക്കണം। കാരണം ഇതിൻ്റെ അർഹതപ്പെട്ടവൾ ഇവർക്കെതിരെ ശക്തമായ നടപടിയും, കാരണം മെനു വെച്ചപ്പോൾ മെനു തരുന്നില്ല, അതിൽ തോന്നിയ പോലത്തെ റേറ്റാവും, എന്താ ചെയ്യുക, പാവങ്ങളെ കൊള്ളയടിക്കുക। ഈ പാൻട്രി മാനേജർ ആരായാലും അവൻ്റെ പേരിൽ ഉടനെ നടപടിയെടുക്കുക, അത്രയാണ് എനിക്ക് പറയാനുള്ളൂ। നിങ്ങൾ നടപടിയെടുത്തിട്ടില്ലെങ്കിൽ ഞാൻ സുപ്രീം കോടതിയിലേക്ക് പറയുന്നത് അസ്കർ ബൈ സിറ്റി വിലയാടി, ഫോട്ടോ വരെ കാണിച്ചു തരാം, എനിക്ക് പേടിയില്ല, ചിലപ്പോൾ ഞാൻ നാട്ടിൽ തിരിച്ചെത്തിയില്ലാന്ന് വരും। കാരണം റെയിൽവേ ടീം എന്ന് പറഞ്ഞാൽ പാൻട്രിക്കാർ ഭയങ്കര കോടികൾ എറിയുന്ന ടീമാണ്, എന്നെ തട്ടിയെന്ന് വരും, എനിക്കൊരു വിഷയമല്ല। ഞാൻ എൻ്റെ ഫോട്ടോ കാണിച്ചു തരാം, ഓക്കെ, പക്ഷേ അല്ല, എല്ലാവരും നടപടിയെടുക്കുക, എല്ലാവർക്കും ഇതിനെ എതിരെ ഇതിന് അർഹതപ്പെട്ട സ്ഥലത്ത് എത്തിക്കുക, അവരെ കേൾപ്പിക്കുക, നടപടിയെടുക്കുക। എന്തും കൊണ്ടാണ് സാധാ ചോറിന് ഇവർ 130 രൂപ നോക്കണം? ഉന്നവടക്ക് എന്നോട് പറഞ്ഞത് ഉന്നവടയില്ല, ദാൽവട 15 രൂപ, ചെറിയ വടയാണ്, ഞാനോട് ചോദിച്ചു ഇനി തൂക്കുന്നു 40 ഗ്രാം ഉണ്ടാവില്ല അത്. അപ്പോൾ ശക്തമായ നടപടി, പാൻട്രിയിൽ ഒരു സാധനം ഉണ്ടാക്കുന്നില്ല, എല്ലാം പുറത്തുനിന്ന് വരുന്നത്, ഇപ്പോൾ ഇവരെല്ലാം ഗോവയിൽ നിന്ന് വരുന്നത്. പാൻട്രി റേറ്റിൽ നിന്ന് പാൻട്രി റേറ്റ് വേറെ, റെയിൽവേ സ്റ്റേഷൻ റേറ്റ് വേറെയാ, സ്റ്റേഷൻ നിൽക്കുന്ന സ്റ്റാൾ നിൽക്കുന്ന റേറ്റ് വേറെയാ, ഇതുവരെ പുറത്തുനിന്ന് കമ്പ്ലീറ്റ് സാധനം കയറ്റിയിട്ടാണ് ചെയ്യുന്നത്. പക്ഷേ അത് നിങ്ങൾ ശക്തമായ നടപടിയെടുക്കണം, ഓക്കെ, മേയാസ്കർ ബൈദ കണ്ടു. അപ്പോൾ ഇതിനെതിരെ ഇവർക്ക് ഇവരെ അനീതിക്കെതിരെ സാധാരണ ജനങ്ങളെ കൊള്ളയടിക്കുന്നു, അപ്പോൾ അതിനെതിരെ നിങ്ങൾ നടപടിയെടുക്കണം, എടുപ്പിക്കണം. ചിലപ്പോൾ ഞാൻ ഉണ്ടായിന്ന് വരില്ല, ഞാനില്ലേ പോട്ടെ, ചിലപ്പോൾ ഞാൻ മിസ് ചെയ്യും, മിസ്സാവും. കാരണം ഇവർ വലിയ ടീമാണ്, രാജസ്ഥാനികളാണ്. മുമ്പ് ഞാൻ പാൻട്രിയിൽ വർക്ക് ചെയ്തുകൊണ്ടാണ് ഇത്ര ക്ലിയർ ആയിട്ട് എനിക്ക് പറയാൻ പറ്റുന്നത്, എല്ലാം എനിക്ക് അറിയാം. ഓക്കെ, ഇൻഷാല്ലാ, ഇതിൻ്റെ നടപടി പെട്ടെന്ന് എടുക്കണം, ഇന്ന് തന്നെ നടപടി എടുക്കണം, അല്ലെങ്കിൽ ഞാൻ സുപ്രീം കോടതിയിലേക്ക് പോകും. പറയുന്ന നമസ്കാരം.